ഒരു തവണ ബിരിയാണി ഉണ്ടാക്കി വെക്കും, സംഭവം സെറ്റായി, നല്ല ടേസ്റ്റ് ഉണ്ട്. ദം ബിരിയാണീൻ്റെ അതേ ടേസ്റ്റ്, കുക്കറിലാണ് ഉണ്ടാക്കിയത് എന്നാലും അതേ ടേസ്റ്റാണ്. വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ ആർക്കാർക്കും വിശ്വാസമാകുന്നില്ല. സംഭവം ഇപ്പം ഉണ്ടാക്കുന്ന അതേപോലത്തെ ഏകദേശം അതിൻ്റെ അടുത്തെത്തുന്ന ആ ലെവലിൽ ഞാൻ ബിരിയാണി ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് വീട്ടിലാർക്കും ഒരു വിശ്വാസം പോരാ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാനാ, ഓർക്കും ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുക, അതേ നിവർത്തിയുള്ളൂ. അതിന് വലിയൊരു കുക്കർ വേണമെന്ന് ഞാനൊരു ഡിമാൻഡ് അങ്ങോട്ട് വെച്ചു. ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഉമ്മ വലിയൊരു കുക്കർ തന്നെ കൊണ്ടു തന്നു. നമ്മളെ പുരയിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ബിരിയാണി മസ്റ്റ്. ബിരിയാണീനെ മാറ്റി നിർത്തിയിട്ടുള്ള ഒരു പരിപാടി നമ്മളെ പുരയിൽ ഉണ്ടാവലില്ല. സൺഡേ ആയതുകൊണ്ട് തന്നെ ബിരിയാണിക്ക് വെയിറ്റ് ചെയ്ത് ക്ഷീണിച്ച ആൾക്കാർ ഇവിടെ ചുറ്റിനും തന്നെ നിൽക്കുന്നുണ്ട്. കുക്കർ തുറന്നപ്പം ആ ദമ്മിൻ്റെ ആ ഒരു സ്മെല്ല് വന്നപ്പോൾ തന്നെ ഏകദേശം ടേസ്റ്റ് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ മണം നന്നായ കുണ ഉണ്ടാവില്ല എന്ന് ഉമ്മൻ്റെ ഒരു ഡയലോഗോട് കൂടിയിട്ട് അത് ഫ്ലോപ്പായിപ്പോയി. ഇതിലൊന്നും ഈ സുഖി തളരൂല മക്കളെ. അങ്ങനെ ഞാൻ തന്നെ ഉണ്ടാക്കിയ ബിരിയാണി ഞാൻ തന്നെ സെർവ് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു. ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിക്കുന്നതിനേക്കാളും നമ്മൾ സ്നേഹത്തോടെ ഒരുമിച്ചിരുന്ന് എല്ലാവരുടെ കൂടെ നമ്മളിങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കുമ്പം വേറൊരു ഫീൽ തന്നെയാണ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.